ആംപ്ലിഫയറിൽ അടുത്ത് നമ്മൾ പറയുന്നത് ക്ലാസിഫിക്കേഷൻ ഓഫ് പവർ ആംപ്ലിഫയർ ആണ്. പവർ ആംപ്ലിഫയർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇൻപുട്ട് കൊടുക്കുന്ന സിഗ്നലിൻ്റെ പവർ ലെവൽ വർദ്ധിപ്പിച്ച് ഔട്ട്പുട്ടിൽ തരുന്നതാണെന്ത് പവർ ആംപ്ലിഫയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം പവർ ആംപ്ലിഫയറുകളെ അതിൻ്റെ ഒരു എഫിഷ്യൻസി അടിസ്ഥാനമാക്കിയിട്ട് അതിൻ്റെ പ്രവർത്തനക്ഷമത കണക്കിലെടുത്ത് പ്രധാനമായിട്ടൊരു 4 ടൈപ്പായിട്ട് തരംതിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽസാണ് നമ്മൾ ഇതിൽ നോക്കുന്നത്. ക്ലാസിഫിക്കേഷൻ ഓഫ് പവർ ആംപ്ലിഫയർ എന്ന് പറയുമ്പോൾ എഫിഷ്യൻസിക്ക് അടിസ്ഥാനമാക്കിയിട്ട് 4 ആയിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ക്ലാസ് എ പവർ ആംപ്ലിഫയർ, ക്ലാസ് ബി പവർ ആംപ്ലിഫയർ, ക്ലാസ് എ ബി, ക്ലാസ് സി, അങ്ങനെ 4 ക്ലാസ്സുകളാക്കിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അതിനെ തരംതിരിച്ചിട്ടുണ്ട്. ഇതിൽ ഓരോന്നായിട്ട് നോക്കി നോക്കാം. അതായത് ക്ലാസ് എ പവർ ആംപ്ലിഫയർ എന്ന് പറയുമ്പോൾ ക്ലാസ് എ പവർ ആംപ്ലിഫയറിൽ അതിൻ്റെ ഇൻപുട്ട് സിഗ്നലിൽ ഇതെല്ലാം ഇൻപുട്ട് സിഗ്നലിൽ നമ്മൾ ഇൻപുട്ടിലൊരു സിഗ്നൽ കൊടുക്കുമ്പോൾ ഔട്ട്പുട്ടിൽ എത്രത്തോളം കളക്ടർ കറണ്ട് ഒഴുകുന്നുണ്ട് എന്ന് കണക്കാക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇതിനെല്ലാം തരംതിരിച്ചിട്ടുള്ളത്. നമ്മൾ ഇൻപുട്ടിൽ കൊടുക്കുന്ന സിഗ്നൽ എന്ന് പറയുമ്പോൾ ഒറ്റ സിഗ്നലിൽ ഒരു സൈക്കിൾ എടുക്കുകയാണെങ്കിൽ അത് 360 ഡിഗ്രി ഉള്ളൊരു സൈക്കിളാണ്. അതിൽ ഔട്ട്പുട്ടിൽ എത്രത്തോളം കളക്ടർ കറണ്ട് ഒഴുകുന്നുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം സമയം ട്രാൻസിസ്റ്റർ കണ്ടക്ട് ചെയ്യുന്നുണ്ടെന്ന് കണക്കാക്കിയിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു തരംതിരിവ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൽ ക്ലാസ് എ ആംപ്ലിഫയറിൽ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻപുട്ടിൽ നമ്മൾ കൊടുക്കുന്ന സിഗ്നലിൻ്റെ മുഴുവൻ സമയവും IC പ്രവഹിക്കുന്ന അല്ലെങ്കിൽ കളക്ടർ കറണ്ട് ഉണ്ടാവുന്ന രീതിയിലുള്ള ആംപ്ലിഫയർ ആണെന്ന് ക്ലാസ് എ ആംപ്ലിഫയർ എന്ന് പറയുന്നത്. ഇവിടെ ഒരു ഡയഗ്രം കാണിച്ചിട്ടുണ്ട്. ക്ലാസ് എ ആംപ്ലിഫയർ അതിൻ്റെ കണ്ടക്റ്റിംഗ് ആംഗിൾ എന്ന് പറയുന്നത് 360 ഡിഗ്രി എന്നും കാണിച്ചിട്ടുണ്ട്. അതായത് ഇൻപുട്ട് സിഗ്നലിൻ്റെ 360 ഡിഗ്രിയിലും ഔട്ട്പുട്ടിൽ നമുക്ക് എന്ത് കിട്ടും, സിഗ്നൽ കിട്ടുന്നു. അല്ലെങ്കിൽ അത്രയും സമയം എന്തെങ്കിലും ട്രാൻസിസ്റ്റർ കണ്ടക്ട് ചെയ്യുന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. ഇൻപുട്ടിലൊരു സിഗ്നൽ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മുഴുവനായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഔട്ട്പുട്ട് കറണ്ടിലും അത് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇൻപുട്ട് സിഗ്നലിൽ മുഴുവൻ സമയവും കളക്ടർ കറണ്ട് പ്രവഹിക്കുന്ന ആംപ്ലിഫയറാണ് ക്ലാസ് എ ആംപ്ലിഫയർ. ഇതിൽ ട്രാൻസിസ്റ്റർ എപ്പോഴും എന്തായിരിക്കും, അതിൻ്റെ ഒരു ഓപ്പറേഷൻ എന്ന് പറയുന്നത് ആക്റ്റീവ് റീജിയനിലായിരിക്കും. എപ്പോഴും ട്രാൻസിസ്റ്റർ ആക്റ്റീവായിട്ട് നിൽക്കുന്ന പോലെയുള്ള ആക്റ്റീവ് റീജിയനിലായിരിക്കും എന്ത് വരുന്നത്, ട്രാൻസിസ്റ്റർ എല്ലാ സമയത്തും എന്താണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമുക്ക് പറയാം. അല്ലെങ്കിൽ ലോഡ് ലൈനിൻ്റെ ഒരു നമ്മൾ നോക്കുകയാണെങ്കിൽ ഓപ്പറേറ്റിംഗ് പോയിൻ്റ് അതിൻ്റെ സെൻറ്ററിലായിട്ടാണ് എന്ത് വരിക, അതിൽ ലോഡ് ലൈൻ വരിക. നമ്മൾ ലോഡ് ലൈൻ വരച്ചിരുന്നല്ലോ. അപ്പോൾ ലോഡ് ലൈൻ DC ലോഡ് ലൈൻ നോക്കുമ്പോൾ അതിൻ്റെ സെൻറ്റർ പോയിൻ്റ് ആയിട്ടാണ് എന്ത് വരുന്നുണ്ടാവുക, ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് പോയിൻ്റ് വരുന്നത്. അപ്പോൾ ആ രീതിയിൽ വരുന്ന പോലെയാണ് നമ്മൾ എന്ത് കൊടുക്കുന്നതിലേക്ക് ബയാസിങ് കൊടുത്തിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഇൻപുട്ട് സിഗ്നലിൻ്റെ മുഴുവൻ സമയം എന്ത് കിട്ടുന്നു, ഔട്ട്പുട്ട് കറണ്ട് ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ട്രാൻസിസ്റ്റർ എല്ലാ സമയത്തും എന്താണ് മുഴുവൻ സമയം കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അങ്ങനെ മുഴുവൻ സമയം കണ്ടക്ട് ചെയ്യുമ്പോൾ എന്തുണ്ടാവും, സ്വാഭാവികമായിട്ട് പവർ ലോസുകൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടായിരിക്കും. അപ്പോൾ ഇൻപുട്ടിലുണ്ടാകുന്ന ഔട്ട്പുട്ടിലുണ്ടാകുന്ന പവർ എങ്ങനെയായിരിക്കും, കുറച്ച് കുറഞ്ഞ രീതിയിലാണ് ഇത്തരം ആംപ്ലിഫയറുകൾ നമുക്ക് ഔട്ട്പുട്ടായിട്ട് കിട്ടുക. ഇവിടെ എഫിഷ്യൻസി എന്ന് പറയുന്നത് കുറവാണ്, ഒരു 50% ഒക്കെയാണത് അതിൻ്റെ ഒരു കാര്യക്ഷമത എന്ന് പറയുന്നത്. ഇത് ഒരു ഇത്തരം ക്ലാസ് എ ആംപ്ലിഫയറുകൾ സാധാരണ സിംഗിൾ എൻഡഡ് പവർ ആംപ്ലിഫയറുകളായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് സിംഗിൾ എൻഡഡ് പവർ ആംപ്ലിഫയർ ആയിട്ടാണ് ഉപയോഗിക്കുക, ക്ലാസ് എ ആംപ്ലിഫയറുകൾ ഉപയോഗിക്കുന്നത്. സിംഗിൾ എൻഡഡ് ആംപ്ലിഫയർ ഇനി എന്താണ് അതിൻ്റെ ഒരു സർക്യൂട്ട് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യാം, അതിനെ കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ക്ലാസ് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കുന്ന സിഗ്നൽ അത്രയും തന്നെ എന്ത് ചെയ്യുക, എല്ലാം മുഴുവൻ സമയം ട്രാൻസിസ്റ്റർ വർക്ക് ചെയ്തിട്ട് ഔട്ട്പുട്ടിൽ എന്ത് കിട്ടും, 360 ഡിഗ്രി കിട്ടുന്നതാണെന്ത് ക്ലാസ് എ ടൈപ്പ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു ക്ലാസ് എയുടെ ഒരു DC ലോഡാണ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇൻപുട്ട് കൊടുക്കുന്നത് അത്രയും തന്നെ എന്ത് ചെയ്യുന്നു, ഔട്ട്പുട്ടിലും കളക്ടർ കറണ്ട് ഒഴുകുന്നത് പോലെ. നമ്മളുടെ ഇൻപുട്ട് ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഇൻപുട്ടിൽ എന്ത് ചെയ്യും, മുഴുവൻ സമയം കളക്ടർ കറണ്ട് ഒഴുകും. DC ലോഡിൻ്റെ സെൻറ്ററിലാണ് എന്ത് വരുന്നത്, Q വരുന്നത് പോലെയാണ് അതിൻ്റെ ബയാസിങ് രീതി അതിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ക്ലാസ് എ ആംപ്ലിഫയർ. ഇനി ക്ലാസ് ബി പവർ ആംപ്ലിഫയർ ആണെങ്കിൽ ക്ലാസ് ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഡയഗ്രത്തിൽ കാണിച്ചിട്ടുണ്ട്. ഇൻപുട്ട് സിഗ്നലിൻ്റെ 180 ഡിഗ്രി മാത്രം, ഒരു പകുതി മാത്രം കണ്ടക്ഷൻ ആംഗിൾ എന്ന് പറയുന്നത് എത്രയാണെങ്കിൽ 180 ഡിഗ്രിയാണ്. ഇൻപുട്ട് സിഗ്നലിൻ്റെ 180 ഡിഗ്രിയിൽ മാത്രം കളക്ടർ കറണ്ട് ഉണ്ടാകും അല്ലെങ്കിൽ ഔട്ട്പുട്ട് ഉണ്ടാകുന്ന ആംപ്ലിഫയറുകളാണ് എന്ത് പറയുന്നത്, ക്ലാസ് ബി പവർ ആംപ്ലിഫയറുകളെന്ന്
പറയുന്നത്. ഇൻപുട്ട് സിഗ്നലിൻ്റെ ഒരു 180 ഡിഗ്രിയിൽ മാത്രം, പകുതി മാത്രം, അല്ലെങ്കിൽ ഒരു സൈക്കിൾ വരുന്ന സമയത്ത് മാത്രം ഡയോഡ് കണ്ടക്ട് ചെയ്യുന്ന പോലെയാണ് എന്ത് വർക്ക് ചെയ്യുന്നത്, ക്ലാസ് ബി ആംപ്ലിഫയറുകൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇൻപുട്ട് സിഗ്നലിൻ്റെ 180 ഡിഗ്രിയിൽ മാത്രം കളക്ടർ കറണ്ട് പ്രവാഹം ഉണ്ടാകുന്ന ആംപ്ലിഫയറാണ് ക്ലാസ് ബി പവർ ആംപ്ലിഫയർ. ഇത്തരം ആംപ്ലിഫയറിൻ്റെ ബയാസിംഗ് എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും, കട്ട് ഓഫ് റീജിയനിലായിരിക്കും. കട്ട് ഓഫ് ആക്റ്റീവ് ഉണ്ട്, അതുപോലെ തന്നെ കട്ട് ഓഫ് റീജിയനിലാണ് അതിൻ്റെ ബയാസിംഗ് നേരെ വരുന്നത്. മാത്രമല്ല ഔട്ട്പുട്ട് സിഗ്നൽ ആംപ്ലിഫൈ ചെയ്യുന്നത് പോസിറ്റീവ് നെഗറ്റീവ്, പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് സിഗ്നൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഏതെങ്കിലും ഒരു സിഗ്നൽ വരും ഔട്ട്പുട്ട് സിഗ്നലിൽ ആംപ്ലിഫൈ ചെയ്തതിന് ശേഷം ഔട്ട്പുട്ട് കിട്ടുമ്പോൾ അതിൽ എന്ത് മാത്രമേ ഉണ്ടാവുള്ളൂ, ഒന്നുകിൽ പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ്, ഏതെങ്കിലും ഒരു സിഗ്നൽ മാത്രമേ ഔട്ട്പുട്ടിൽ ഉണ്ടായിരിക്കുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറയുന്നത്, ഇൻപുട്ട് സിഗ്നലിൻ്റെ 180 ഡിഗ്രിയിൽ മാത്രം ഔട്ട്പുട്ട് തരിക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാകാനുള്ള കാരണം എന്താണ്, ഏതെങ്കിലും ഒരു സിഗ്നൽ വരുന്ന സമയത്ത് മാത്രമാണ് അപ്പോൾ അവിടെ എന്ത് സംഭവിക്കുക, അതിൻ്റെ ആ സർക്യൂട്ടിലുള്ള ട്രാൻസിസ്റ്ററുകൾ കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ആ സമയത്ത് മാത്രമേ ട്രാൻസിസ്റ്ററുകൾ എന്ത് ചെയ്യാവുള്ളൂ, കണ്ടക്ട് ചെയ്യുകയുള്ളൂ. അതായത് ട്രാൻസിസ്റ്ററിൻ്റെ ഇൻപുട്ട് സിഗ്നലിൻ്റെ ഒരു ഹാഫ് സൈക്കിളിൽ ട്രാൻസിസ്റ്റർ ഫോർവേഡ് ബയാസിലും അടുത്ത ഹാഫ് സൈക്കിളിൽ എന്താവും, ട്രാൻസിസ്റ്റർ റിവേഴ്സ് ബയാസിലാവും. അതുകൊണ്ട് എന്ത് സംഭവിക്കും, ഒരു ഹാഫ് സൈക്കിളിൽ മാത്രം നമുക്ക് ഔട്ട്പുട്ട് ലഭിക്കും. അപ്പോൾ അത്തരം ആംപ്ലിഫയറുകളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിസ്റ്റോർഷൻ കൂടുതലുണ്ടാവും. ഡിസ്റ്റോർഷൻ എന്ന് പറഞ്ഞാൽ അതിനൊരു ഡിസ്റ്റർബൻസ്, ഔട്ട്പുട്ട് കിട്ടുന്ന സിഗ്നലിന് എന്തുണ്ടാവും, സിഗ്നലിൻ്റെ സ്ട്രെങ്ത്തിൽ അതുപോലെ തന്നെ ഷേപ്പിലൊക്കെ ചെറിയ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അതിനാണ് എന്ത് പറയുക, ഡിസ്റ്റോർഷൻ എന്ന് പറയുന്നത്. ട്രാൻസിസ്റ്ററിൻ്റെ ഇൻപുട്ട് സിഗ്നലിൻ്റെ പകുതി വർക്ക് ചെയ്യുന്ന സമയത്ത് ട്രാൻസിസ്റ്റർ ഇൻപുട്ട് സിഗ്നലിലെ പകുതി മാത്രമേ എന്ത് ചെയ്യുള്ളൂ, പകുതി വരുന്ന സമയത്ത് മാത്രമേ കണ്ടക്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ എഫിഷ്യൻസി മറ്റതിനെ അപേക്ഷിച്ച് എന്താണ്, കുറച്ചുകൂടി കൂടുതലാണ്. ഒരു 55 മുതൽ 60 വരെയൊക്കെ പെർസെൻറ്റേജിൽ എന്ത് വർക്ക് ചെയ്യും, ക്ലാസ് ബി ആംപ്ലിഫയർ മറ്റതിനെ കുറച്ചുകൂടി എഫിഷ്യൻ്റായി വർക്ക് ചെയ്യും. അല്ല കാരണം എന്ന് പറയുന്നത് ട്രാൻസിസ്റ്ററിന് ചില സമയത്ത് ഏതെങ്കിലും ഒരു സൈക്കിൾ വരുന്ന സമയത്ത് വർക്ക് ചെയ്യും, അടുത്ത സൈക്കിളിൽ എന്താണ്, അത് കട്ട് ഓഫിലാണ്. അപ്പോൾ കട്ട് ഓഫ് ആവാനുള്ള സമയം കിട്ടുന്നത് കൊണ്ട് പവറിൻ്റെ ഉപയോഗം എങ്ങനെയാണ്, കുറച്ചുകൂടി കുറവാണ്. ക്ലാസ് എനെ അപേക്ഷിച്ച് കുറച്ചും കൂടി കുറവാണ് എന്ത് വരുന്നത്, ക്ലാസ് ബിയിൽ വരുന്നത്. ഇനി ക്ലാസ് സി നോക്കുകയാണെങ്കിൽ, ക്ലാസ് സിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഈ ഡയഗ്രത്തിൽ കാണിച്ചിട്ടുണ്ട് ഒരു ഇൻപുട്ട് സിഗ്നൽ, ആ ഇൻപുട്ട് സിഗ്നലിൻ്റെ ഹാഫ് സൈക്കിളിനേക്കാളും കുറവാണെന്ത്, അതിൻ്റെ കണ്ടക്റ്റിംഗ് ആംഗിൾ എന്ന് പറയുന്നത്. കണ്ടക്റ്റിംഗ് ആംഗിൾ ഹാഫ് സൈക്കിളിനേക്കാൾ കുറവായിരിക്കും. അവിടെ കാണിച്ചിട്ടുണ്ട് ഒരു 100 മുതൽ 150 ഡിഗ്രി വരെയൊക്കെയാണെന്ത് അതിൻ്റെ റേഞ്ച് പറയണത്. 100 മുതൽ 150 ഡിഗ്രി വരെ മാത്രമേ എന്തുണ്ടാവുള്ളൂ, കണ്ടക്ഷൻ അല്ലെങ്കിൽ ആംപ്ലിഫിക്കേഷൻ ഉണ്ടാവുകയുള്ളൂ. അത്തരം ആംപ്ലിഫയറുകളാണ് എന്ത് പറയുന്നത്, ക്ലാസ് സി ആംപ്ലിഫയർ എന്ന് പറയുന്നത്. ഇൻപുട്ട് സിഗ്നലിൻ്റെ ഹാഫ് സൈക്കിളിനേക്കാൾ കുറവ് ആംപ്ലിഫിക്കേഷൻ നടക്കുന്ന അല്ലെങ്കിൽ കളക്ടർ കറണ്ട് ഒഴുകുന്ന ആംപ്ലിഫയറുകളെയാണ് എന്ത് പറയുന്നത്, ഒരു ക്ലാസ് സി ടൈപ്പ് ആംപ്ലിഫയർ അല്ലെങ്കിൽ പവർ ആംപ്ലിഫയർ എന്ന് പറയുന്നത്. ഇൻപുട്ട് സിഗ്നലിൻ്റെ ഹാഫ് സൈക്കിളിനേക്കാൾ കുറഞ്ഞ അളവിൽ ഐസി പ്രയോഗിക്കുന്ന ആംപ്ലിഫയറാണ് ക്ലാസ് സി ആംപ്ലിഫയർ. ഇൻപുട്ട് സിഗ്നലിൻ്റെ ഒരു 100 മുതൽ 150 ഡിഗ്രി വരെ മാത്രമേ എന്ത് നടക്കുള്ളൂ, ആംപ്ലിഫിക്കേഷൻ നടക്കുന്നുള്ളൂ. ഇവിടെ അപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് ഇവിടെ ഓപ്പറേറ്റിംഗ് പോയിന്റ് സെറ്റ് ചെയ്തിരുന്നത് എവിടെയായിരിക്കും, അതിൻ്റെ ഒരു ലോഡ് ലൈൻ എടുക്കുകയാണെങ്കിൽ ഓപ്പറേറ്റിംഗ് പോയിന്റ് സെറ്റ് ചെയ്തിരിക്കുന്നത് കട്ട് ഓഫ് പോയിന്റിലും താഴെ ആയിരിക്കും ഉണ്ടാവുക. ഔട്ട്പുട്ട് ലഭിക്കുന്നത് എങ്ങനെയാണ്, വളരെ കുറവ് സമയത്തേക്കാണെന്നുണ്ടാവുക ഔട്ട്പുട്ട്, അല്ലെങ്കിൽ ട്രാൻസിസ്റ്റർ പെട്ടെന്ന് എന്ത് ചെയ്യുന്നു, ഓഫായിക്കൊണ്ട് കട്ട് ഓഫിലേക്ക് പോകുന്നൊരവസ്ഥയാണ് അതിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ പവർ നഷ്ടം എങ്ങനെയാണ്, പവർ ലോസ് വളരെ കുറവായിരിക്കും. ട്രാൻസിസ്റ്റർ പെട്ടെന്ന് കട്ട് ഓഫിലേക്ക് പോകുന്നതുകൊണ്ട് പവർ നഷ്ടം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ എഫിഷ്യൻസി എങ്ങനെയായിരിക്കും, കൂടുതലായിരിക്കും. ഇതിൻ്റെ ആപ്ലിക്കേഷനുകൾ എന്ന് പറയുന്നത് RF ട്യൂൺഡ് ആംപ്ലിഫയറുകളിലാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. RF സെക്ഷനിൽ ഉപയോഗിക്കുന്ന ട്യൂൺഡ് സർക്യൂട്ടുകളിലൊക്കെയാണ് ഇത്തരം ക്ലാസ് സി ആംപ്ലിഫയറുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. ക്ലാസ് ബിയുടെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് പുഷ് പുൾ ആംപ്ലിഫയറുകളിലാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുക. ഈ പുഷ് പുൾ ആംപ്ലിഫയറൊക്കെ നമുക്ക് ഡീറ്റെയിലായിട്ട് നോക്കാനുണ്ട്, ആ സമയത്ത് അത് പറയാം. ഇനി ക്ലാസ് എ ബി ടൈപ്പ് നോക്കുകയാണെങ്കിൽ, ക്ലാസ് എ ബി ആംപ്ലിഫയർ ആണെങ്കിൽ ഇവിടെ ഈ ഡയഗ്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഇൻപുട്ട് സിഗ്നലിൻ്റെ ഹാഫ് സൈക്കിളിനേക്കാൾ കൂടുതലും എന്നാൽ ഫുൾ സൈക്കിളിനേക്കാൾ കുറവുമാണെന്ത് അതിൽ കളക്ടർ കറണ്ട് കൊടുക്കുന്നത്. ഇവിടെ ഹാഫ് സൈക്കിളിനേക്കാൾ കൂടുതലുണ്ട്, ഇവിടെ ഈ ബ്ലൂ ലെറ്ററിൽ കാണിച്ചിരിക്കുന്നത് ഹാഫ് സൈക്കിളിനേക്കാൾ കൂടുതലുണ്ട്, എന്നാൽ ഫുൾ സൈക്കിളിൻ്റെ മുഴുവനായിട്ട് എത്തിയിട്ടില്ല. ഫുൾ സൈക്കിളിനേക്കാൾ കുറവുമാണെന്ത് അതിൻ്റെ കണ്ടക്ഷൻ എന്ന് പറയുന്നത്.
ഈ കണ്ടക്ഷൻ ആംഗിൾ ഇങ്ങനെ വരുന്നത് തന്നെയാണ് എന്ത് പറയുന്നത് ക്ലാസ് എ ബി ടൈപ്പ് എന്ന് പറയണം. ഇതിൻ്റെ കണ്ടക്ഷൻ ആംഗിൾ ഇവിടെ കാണിച്ചിട്ടുണ്ട് 180 മുതൽ 200 ഡിഗ്രി അതിനുള്ളിലാണ് എന്ത്, അല്ലാതെ 360 ഡിഗ്രിയിൽ എന്ത് ഉണ്ടാവില്ല, കണ്ടക്ഷൻ ഉണ്ടാവില്ല. 150-നേക്കാളും കൂടുതലും 360-നേക്കാളും കുറവുമാണ് ഇതിൽ കണ്ടക്ഷൻ ഉണ്ടായിരിക്കും. ഇൻപുട്ട് സിഗ്നലിൻ്റെ ഹാഫ് സൈക്കിളിനേക്കാൾ കൂടുതലും ഫുൾ സൈക്കിളിനേക്കാൾ കുറവുമാണെന്ത് കളക്ടർ കറണ്ട് പ്രവഹിക്കുന്ന ഒരു ആംപ്ലിഫയറാണ് ഈ ടൈപ്പ് ക്ലാസ് എ ബി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് പോയിൻ്റ് ആക്റ്റീവ് റീജിയനും കട്ട് ഓഫിനും ഇടയിലായിരിക്കും. ആക്റ്റീവും ഉണ്ട്, അതുപോലെ തന്നെ കട്ട് ഓഫിനും ഇടയിലാണ് എന്ത് വരിക, അതിൻ്റെ ഓപ്പറേറ്റിംഗ് പോയിൻ്റ് വരിക. എഫിഷ്യൻസി എന്ന് പറയുന്നത് ക്ലാസ് എനേക്കാളിലും കൂടുതലും എന്നാൽ ക്ലാസ് ബിനേക്കാളും കുറവും. അതിൻ്റെ രണ്ടിൻ്റെയും കൂടി ക്ലാസ് എയുടെയും ബിയുടെയും ഇടയിലായിരിക്കും എന്ത് വരുന്നത്, ഇതിൻ്റെ ഒരു എഫിഷ്യൻസി വരുന്നത്. ഇതിൽ ഡിസ്റ്റോർഷൻ വളരെ കുറവാണ്. ഇത് ലോ ആംപ്ലിഫിക്കേഷൻ വേണ്ട, അതിൽ കുറഞ്ഞ രീതിയിൽ ആംപ്ലിഫിക്കേഷൻ നടക്കേണ്ട എല്ലാ സർക്യൂട്ടുകളിലും എന്ത് ഉപയോഗിക്കാം, ഇത്തരത്തിലുള്ള ക്ലാസ് എ ബി പവർ ആംപ്ലിഫയറുകൾ ഉപയോഗിക്കാം. അപ്പോൾ പവർ ആംപ്ലിഫയറിൻ്റെ ഈ ക്ലാസിഫിക്കേഷൻ രീതികൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വയ്ക്കുക. ക്ലാസ് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 360 ഡിഗ്രിയിലും എന്ത് നടക്കുന്നു, ക്ലാസ് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻപുട്ട് സിഗ്നലിൻ്റെ 360 ഡിഗ്രിയിലും കളക്ടർ കറണ്ട് കിട്ടുന്നു. ക്ലാസ് ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻപുട്ട് സിഗ്നലിൻ്റെ 180 ഡിഗ്രിയിൽ മാത്രം ഔട്ട്പുട്ട് കിട്ടുന്നു. ക്ലാസ് എ ബി എന്ന് പറയുമ്പോൾ 180 മുതൽ 200 വരെ, ഹാഫ് വേവിനേക്കാളും കൂടുതലും ഫുൾ വേവിനേക്കാൾ കുറവും വർക്കിങ്. ക്ലാസ് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാഫ് വേവിനേക്കാൾ കുറവാണെന്ത് അതിൻ്റെ കണ്ടക്ഷൻ പോയിൻ്റ് എന്ന് പറയുന്നത്. ഈ രീതിയിൽ വർക്ക് ചെയ്യുന്ന ആംപ്ലിഫയറുകളാണെന്ന് പൊതുവായിട്ട് നമ്മൾ പവർ ആംപ്ലിഫയറിൻ്റെ തരംതിരിവിൽ പറയുന്നത്. ഇനി ഇതിൻ്റെ എക്സാമ്പിൾസിന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡിഫൈൻ ചെയ്യുന്നുണ്ട്.